എല്ലാവർക്കും നമസ്കാരം. ശ്രീമദ് അയ്യപ്പ ഭാഗവതം പാരായണം 42-ാം ദിവസം. ഓം സ്വാമിയേ ശരണമയ്യപ്പ. ശ്രീമണികണ്ഠൻ മൊഴി കേട്ടുടൻ ഭൂപാലനും ഭൂതിക്കായി മഹാദേവ സേവകൾ വിചാരിച്ചാൻ. തൃക്കണ്ണൻ ഭഗവാനെ ആവാഹിച്ചിരുത്തിയ മുക്കണ്ണുള്ളൊരു തേങ്ങാ പൊക്കണം തന്നിൽ ചേർത്ത് ഭക്ഷണപദാർത്ഥങ്ങളൊപ്പമായി അതിൽ കെട്ടി വെക്കത്തിൽ കുമാരൻ്റെ ശിരസിൽ വെച്ചിട്ടുടൻ വെക്കത്തിൽ പണിചൂടും നാഥനെ വിചാരിച്ചാൻ. ഭൂമിപാലകൻ ഭൂമി മൂന്നിനും നാഥൻ തന്നെ. മൂവരും മുകർന്നുടൻ യാത്രയും ചൊല്ലിയിടിനാൻ. വേഗത്തിലെത്തിയിടുവാൻ മാനസേ കൊതിച്ചോരു താതൻ്റെ പാദം കൂപ്പി ചാപസായകം കൂടി മോദമായി കടാക്ഷത്താലാകവേ വീക്ഷിച്ചുടൻ. ദേവനാം മണികണ്ഠൻ വേഗേന പോകുന്നേരം മത്തകളായിട്ടേറ്റം മാരാർത്തി പൂണ്ടിടിനോരിപ്പുരേ വാഴും ചില ധൂർത്തരാം തരുണിമാർ തക്കത്തിൽ ഭഗവാനെ ലീലയായി നോക്കിച്ചൊന്നാർ. ചേരുമോ മണികണ്ഠ ഈ വിധം വനയാത്ര, തീരുമേ തവ ജീവൻ കാനനം തന്നിൽ ന്യൂനം. ഘോരനാം വ്യാഘ്രം മുന്നിൽ കാണുമ്പോൾ തന്നെ ഉയിർ പോവതിനാണോ വിധി എന്ന് നീ ചിന്തിച്ചോടാ. അല്ല നീ വരുന്നാകിൽ നല്ല പോൽ ക്രീഡിച്ചിടാൻ നല്ലരാം പുലിക്കുഞ്ഞുങ്ങൾ 100 തന്നിടുമോ. കാലിക്കിടാങ്ങൾ പാരം മോദിപ്പിച്ചിടുമെന്നാലും ലീലയ്ക്കായി പുലിക്കുഞ്ഞു വേണമെന്ന് ധരിച്ചാലും. രാഗഭോഗാദി മതമേറിയ തരുണിമാർ ദേവദേവനോടേവം തൃക്കൃതി പറഞ്ഞപ്പോൾ കോപമാർന്നതുമില്ല മോദേന കുമാരനും ഏവർക്കും ഓരോ പുലിക്കിടാവിനെ തന്നിടുമേ ലീലയ്ക്കായി. നിങ്ങൾക്കെന്ന് പാരാതെ വിനോദിപ്പാൻ ഏവരും സുഖിച്ചാലും എന്നരുൾ ചെയ്തിടിനാൻ. ധർമ്മനീതികൾ കാണാതെ ധർമ്മം ചിന്തിപ്പോരൻ കർമ്മവാസന തന്നെ ഇച്ചൊന്നു തന്നേ വരൂ. കാലദോഷത്താൽ കാമപുരാണം നനയ്ക്കുന്ന ശീലർക്ക് മഹാകാലൻ ധർമ്മശാസ്താവ് നൂനം. രാഗദ്വേഷാദി സർവം മതിക്കിൻ മനങ്ങളിൽ രാഗപന്നകം തന്നെ രാജാവ് ധരിച്ചാലും പന്നക മനസ്സിങ്കൽ ഖിന്നതയെന്നേ മറ്റ് തത്വസാരങ്ങൾക്കുണ്ടോ സ്ഥാനങ്ങൾ വന്നിടുന്നു. പന്തളാധിപസൂനു പോയി മറഞ്ഞളവപ്പോൾ സന്തോഷമുണ്ടായേറ്റം മന്ത്രി തന്നുള്ളത്തിങ്കൽ ചന്തമായി നോവേറിയോൾ കന്തരംഗത്തിൽ പാർക്കിൽ എന്താകും വിചാരങ്ങൾ എന്തെന്നു ചൊല്ലാവതോ. ചിന്തയാലുള്ളം ബന്ധ തമ്പുരാനകതാരിൽ തൻ പ്രിയകുമാരനായി നല്ലതു വന്നിടുവാൻ തൻകുലം ചന്ദ്രധാരിയാം ഭഗവാനെ തൻകുലദൈവം ചന്ദ്രധാരിയാം ഭഗവാനെ സന്തതം പേറിയിടിനാൻ ശങ്കര ശിവശിവ. ശങ്കരപാദം മനതാരിങ്കിൽ പതിഞ്ഞീടിൽ സങ്കടങ്ങൾക്കെങ്ങാനും സ്ഥാനങ്ങളുണ്ടാകുമോ. ശ്രീ പൊന്നമ്പലവാസൻ. ശങ്കരാത്മജനാകും മണികണ്ഠൻ മനോഹരൻ ശങ്കാഹീനായി നാട് പിന്നിടും ദശാന്തരെ. ശങ്കരഭൃത്യന്മാരാം ഭൂതസഞ്ചയങ്ങളെ ശങ്കര മഹാദേവനയച്ചാനാരണ്യത്തിൽ. പന്നഗാഭരണേശ്വരാനന്ദനാരണ്യത്തിൽ വന്നപ്പോൾ വണങ്ങിനാർ ഭൂതസഞ്ചയം മോതാൽ നന്ദിയാൽ നയിച്ചുള്ള ഭൂതവൃന്ദത്തിൽ കാണാം വന്നുടൻ നമിച്ചോരു തുങ്കരാം ഭൂതങ്ങളെ. വാപരൻ കടുശബ്ദൻ വീരനാം ഖണ്ഡാകർണൻ ഘോരനാം വീരഭദ്രൻ കൂപനേത്രനും ചേർന്ന് കൂപകർണനും മറ്റ് കുംഭിതുല്യരാം വൻപർ സംഭ്രമഹീനന്മാരാം 50 ലക്ഷങ്ങളും. സംഖ്യയില്ലാതെയുള്ള ഭൂതവൃന്ദത്തോടൊത്ത് സംഖ്യാനാഥനാം ദേവൻ ശ്രീമണികണ്ഠൻ ചെമ്മേ ചാലവേ പമ്പാതീരത്ത് ഗമിച്ചപ്പോൾ ചാരുവാൻ നവാക്ഷരി ഘോഷണം കേൾക്കായി വന്നു. ദിവ്യരാം സപ്തർഷിമാർ ദിവ്യമാം നവാക്ഷരി ഭവ്യമായി ചൊല്ലിയിടുന്നു ദേവനെ വാഴ്ത്തിയിടുന്നു. ബ്രഹ്മർഷി വൃന്ദം തത്ര കന്മഷമകറ്റിയിടാൻ ബ്രഹ്മമാം മണികണ്ഠ പാദങ്ങൾ കൂപ്പിയിടുന്നു. ബ്രഹ്മവും ബ്രഹ്മാണ്ടവും ഒന്നായി തീരും പോലെ അന്വീഭാവം വന്നൊരമഹാമുനിശ്രേഷ്ഠർ സത്വരം ഭൂതേശനെ പൂജിച്ച് അഭിഷേകവും എത്രയും ഭക്തിയാ ചെയ്തുന്മത്തരായാരവർ. പമ്പതൻ പുരോഭാഗേ 10 യോജന ദൂരെ സംഘഹീനന്മാരവർ മഹാമലമേളിൽ ഭംഗിയായി ഹേമന്തനാൽ തീർത്തൊരാലയം തന്നിൽ രത്നസിംഹാസനത്തെ സ്ഥാപിച്ചാർത്തവ ശക്തിയാം. എണ്ണമറ്റൊരു നാളിൽ ചെയ്തൊരു തപസ്സിൻ്റെ എണ്ണമായി ശക്തിയാ വഴി തീർത്തോരാ ക്ഷേത്രം തന്നിൽ ദണ്ഡനാശനത്തിനായി ദണ്ഡഹീനനാം ദേവൻ തമ്പുരാൻ പരബ്രഹ്മം നമ്മുടെ പരമ്പൊരുൾ. അൻപഴും കലികാല ദൈവമാം മണികണ്ഠ വന്ധ്യനെ പ്രതിഷ്ഠിച്ചാർ തത്ര ക്ഷേത്രത്തിങ്കൽ. ശ്രീഭൂതനാഥൻ ലോകഭൂതിക്കായി ഈ ക്ഷേത്രത്തിങ്കൽ ചാരുരൂപനായി വാഴുമെന്നൊന്നും അസംശയം. മാമുനീവരന്മാരാൽ പൂജകൾ ചെയ്ത് നിത്യം മാനവദൈവം വാഴും ഇമ്മഹാക്ഷേത്രത്തിനെ പാരുകൾ 14 വർണ്ണിച്ചു വാഴ്ത്തിയിടുന്നു.
ചാരുവാം പൊന്നമ്പലം എന്നുള്ള സത്നാമത്താൽ മാനസത്തിങ്കൽ മമനാഥനെ കാണുന്നോർക്ക് മാനമായി പൊന്നമ്പലത്തെ കാൺമതിൻ ഭാഗ്യം വരും. മാനസേ ഭഗവാനിൽ ഭക്തിയില്ലാതെ മോഹങ്ങളേറ്റി നിത്യം ഭക്തരായി ചമയുന്ന രാഗഭക്തന്മാർക്കൊന്നും കണ്ടിടാ പൊന്നമ്പലവും. രാഗച്ചൂളയിൽ അവർ ആണ്ടുപോമ സംശയം, നാവിനാൽ നവാക്ഷരി ജപിക്കും മനുജർക്ക് മാനസം തന്നിൽ ഭക്തി താനെ വന്നുദിച്ചിടും. ഭക്തർക്ക് അഭീഷ്ടങ്ങൾ സർവ്വതും ക്ഷണാർത്ഥത്തിൽ ക്ഷിപ്രമായി കനിഞ്ഞിടും വൻകലി നിവാരണൻ. ഭക്തദാസർ തൻ ദാസചിത്തനാം മണികണ്ഠ ശക്തിയോടവിടുത്തെ ദാസനായി കണ്ടിടുമാം. മാമുനി നിഷേവിത സ്വർണാലയത്തിൽ വാഴും താരകസ്വരൂപമാം മാമകേശ്വരനാഥ, മായാസംഭ്രമാഴിയിൽ ആണ്ടുപോയിടാതെന്നെ പാലിച്ചു കൊള്ളേണമേ പങ്കജപ്രിയ ദേവ. നാടിങ്കൽ ദിനംതോറും കാടുകളേറിയിടുമ്പോൾ ആടലായി മരുവീടും മാനവകുലങ്ങളെ പാലനം ചെയ്തിടണേ ഭഗവാൻ നമോ നമാം. പാഹിമാം ദയാ സിന്ധോ മാമലേശ്വര ദേവ, പത്മലോചനാഹരേ പത്മബാന്ധവപ്രിയ. പത്തുദിക്കിലും തവ മൂർത്തി ഞാൻ കണ്ടിടേണേ, ചത്തുപോയിടുന്നേരം ചിത്തത്തിലെത്തി നീയും സത്തായി മാറിയിടേണേ ഭക്തവത്സലനാഥ. ഭക്തവത്സല പരിത്രാഹിമാം ദയാനിധേ, ഭക്തദാസനായി എന്നെ തീർത്തിടൂ ഭഗവാനെ. പങ്കങ്ങളെല്ലാം പോക്കി ശങ്കരാത്മജ പാദ പങ്കജങ്ങളിൽ ചേരാൻ വൻകനി വാർന്നിടേണമേ. സമസ്ത ലോകേശ്വര സന്തതം നമസ്കാരം. നമസ്തേ ചരാചരാചാര്യരാം ജഗൽപതി. നമസ്തേ ത്രിലോകേശ കേശവാത്മജ ഹരേ. നമസ്തേ ഹരിഗന്ധ ധർമ്മസമ്മൂർത്തോത്തമ. നമസ്തേ മോഹിനി സൂനോ മോഹനാകാര മമ. സമസ്താപരാധങ്ങൾ ക്ഷമസ്വ ദയാനിധേ. പന്തള നരേശന്റെ ചിന്തിതം സാധിപ്പോനെ, അന്ധരാങ്കിടാങ്ങളിൽ കാരുണ്യമുണ്ടാകണേ. ബന്ധുവന്തിയിടും കലികാലത്തിൻ കരാളത്വം ചിന്ത ചെയ്യുവാൻ പോലും ത്രാണഹീനരാമെന്നെ സന്തതം പാലിക്കേണേ പാഹിമാം ഭഗവാനെ. സന്താപാന്തക പാഹി പാഹി പാഹിമാം ശൗരേ, അന്തരംഗത്തിൽ നിന്റെ ദിവ്യമാം നവാക്ഷരി സന്തതമുദിക്കാനായി നിൻപദം നമാമ്യഹം. പാഹിമാം ഭഗവാനെ പാഹിമാം മണികണ്ഠ, പാഹിമാം നവാക്ഷരി നാഥനാം മമ സ്വാമി. മണ്ണിലും മറ്റുള്ളതാം മണ്ണുകളെല്ലാറ്റിലും കണ്ണായിട്ടെന്നും നീയേ താരകസ്വരൂപമേ. നാലബ്ധം എല്ലാത്തിലും നാഥനാം ഭഗവാന്റെ ലീലകൾ ചൊല്ലിയിടുമ്പോൾ ദീനങ്ങളകന്നുപോവും. ലോകർതൻ ദീനങ്ങളെ ന്യൂനമായി ഭവിപ്പിക്കും ഭൂദേശചരിതങ്ങൾ ചൊല്ലുവാൻ മമനാഥൻ. ദിവ്യമായി കടാക്ഷങ്ങൾ ഏകമെന്നുള്ളത്തിങ്കൽ നവ്യമായി പ്രകാശിക്കും അയ്യപ്പ കഥാമൃതം. ആയ പോലാറാം കാണ്ഡം തന്നിലുന്നുദിപ്പിച്ച ആയതാക്ഷനാ സ്വാമി ദൈവമേ ദയാനിധേ. മാലേറി ലോകർ സർവം തപിക്കും ദുരിതങ്ങൾ ദൂരവേ അകറ്റണേ ആനന്ദമരുളേണേ. ചിന്മയാ ജഗന്മയാ സന്മയാ മായാതീത, നന്മയ്ക്കായി നവാക്ഷരി ഓതുവാൻ കൃപയേകൂ. വന്ദനം ദയാ സിന്ധോ അന്തകാന്തകാഭദേവ, സന്തതം മമാന്തരേ വാഴുകൻ ഭഗവാനെ. സ്വാമിയേ ശരണമയ്യപ്പ. ഇതി ശ്രീമദ് അയ്യപ്പ ഭാഗവതം ഷഷ്ഠകാണ്ഡം സമാപ്തം. എല്ലാവർക്കും അയ്യപ്പ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.